അസ്സലാം വലൈക്കും, നമസ്കാരം. സുറുമീസ് ടൈം പാസിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഫിഷ് ഫ്രൈ തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ല പച്ച മസാലയാണ് നമ്മളിതിലേക്ക് യൂസ് ചെയ്യുന്നത്. പച്ച മസാല വെച്ചുകൊണ്ട് നമുക്കൊരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഫിഷ് ഫ്രൈ തയ്യാറാക്കിയിട്ടെടുക്കാം. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഇതെങ്ങനെ ചെയ്തെടുക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ ഇതിലേക്കുള്ള മസാല റെഡിയാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് ഞാനൊരു 5-6 അല്ലി വലിയ വെളുത്തുള്ളിയും 5-6 അല്ലി ചെറിയ ഉള്ളിയും 1/4 കപ്പോളം മല്ലിയിലാണ് ചേർത്ത് കൊടുത്തത്. 4 പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 1/2 ടീസ്പൂണോളം പച്ചക്കുരുമുളക് കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഓപ്ഷണലാണ്. ഇനി ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ വലിയ ജീരകം പൊടിച്ചതും ആവശ്യത്തിനുള്ള ഉപ്പും 2 ടേബിൾ സ്പൂണിൽ നിറയെ തൈരാണ് ചേർത്ത് കൊടുത്തത്. ഇനി അവസാനമായിട്ട് ഇതിലേക്ക് 1/2 കപ്പ് തേങ്ങ ചിരവിയതോടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ടെടുക്കണം. ഇതാ ഇവിടെ നമ്മുടെ സൂപ്പർ മസാല റെഡി ആയി കഴിഞ്ഞു കേട്ടോ. ഇനി ഞാനിവിടെ 2 അവലി മീനാണ് എടുത്തിട്ടുള്ളത്. ഏത് മീനായാലും കുഴപ്പമില്ല, ഏത് മീനിൽ നമുക്ക് ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്തിട്ട് നോക്കാം. അപ്പോൾ നമ്മൾ ആ ഒരു വരയിട്ട ഭാഗത്തിൻ്റെ ഉള്ളിലേക്കൊക്കെ ആയിട്ടും ആ ഒരു ഫിഷിൻ്റെ ഉൾഭാഗത്തേക്കൊക്കെ ആയിട്ട് നന്നായിട്ട് നമുക്ക് മസാല ഒന്ന് തേച്ച് പിടിപ്പിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ 2 മീനും ഞാൻ അങ്ങനെ ഒന്ന് ചെയ്തിട്ടെടുക്കുകയാണ്. അപ്പോൾ ഒരു 20 മിനിറ്റോളം നമ്മൾ ചുരുങ്ങിയത് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പോൾ ഈ ഒരു മസാലയൊക്കെ ആ ഒരു മീനിൻ്റെ ഉൾഭാഗത്ത് കയറിയിട്ട് നല്ലൊരു ടേസ്റ്റിൽ നമുക്ക് ഫ്രൈ ചെയ്തിട്ടെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു 20 മിനിറ്റിന് ശേഷം ഞാൻ ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നമുക്കിത് ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഓയില് 1.5 ടേബിൾ സ്പൂണോളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ഒന്ന് ചൂടായിട്ട് വരുമ്പോഴേക്കും അതിലേക്കൊരു മുഴുവൻ കറിവേപ്പിലയുടെ 2 തണ്ട് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ആ ഒരു കറിവേപ്പില ഫ്രൈ ആയിട്ട് വരുന്ന ആ ഒരു സ്മെല്ല് നമ്മുടെ ആ ഒരു എണ്ണയ്ക്ക് കിട്ടുമ്പോൾ, ആ ഒരു മീനിന് കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. കൂടെ തന്നെ ഈ ഒരു മീൻ അടുക്കി പിടിക്കാതിരിക്കാനും ഇത് നമുക്ക് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ 2 മീനും ഞാൻ അതിൻ്റെ മുകളിലോട്ടായിട്ട് വെച്ച് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റോളം ഇത് കുക്ക് ചെയ്തിട്ടെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്മെല്ല് വന്നിട്ട് തുടങ്ങും. അപ്പോഴേക്കും നമുക്ക് അതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് ഈ ഒരു ഭാഗവും അങ്ങനെ തന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 3-4 മിനിറ്റ് നമുക്ക് കുക്ക് ചെയ്തിട്ടെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മളുടെ വളരെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഗ്രീൻ മസാല ഫിഷ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മസാലക്കൂട്ടിൽ നിങ്ങൾ ആരും ഇതുവരെ ഫിഷ് ഫ്രൈ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടൊന്ന് തയ്യാറാക്കി നോക്കൂ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തിട്ട് കൊടുക്കുക. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.